ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവ ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തു തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാചൽപതരൂപശ കൃപാ സിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തി നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരമരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ കർഷണം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനി നാമി നമസ്തേ സാരസ്വതി ദേവേ ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധരണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ജയ ഗുരുമരാജ് കി ജയന്ത ഗൗരവമാനന്ദേ നമോ വിഷ്ണുവതായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ചൈതന്യ സാമ്യേ നാമ്നേ നമോ ചൈതന്യ ഗൗരവദാതായ പ്രധാനമന്ത്രി സർവപ്രഭാത് കി ജയ ഗുരുമരാജ് കി ജയന്ത ഗൗരവമാനന്ദേ ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ക്രീനിൽ കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ ആദ്യത്തെ സെക്ഷനായിട്ട് ഭഗവത്ഗീതയിലെ 1 മുതൽ 6 വരെ ഉള്ള അധ്യായങ്ങളാണ് ആദ്യത്തെ ഭാഗമായിട്ട് വരുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ 1-ാമത്തെ അധ്യായത്തില് 1 മുതൽ 22 വരെയുള്ള ശ്ലോകങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചർച്ചയാണ്. അപ്പോൾ എല്ലാ ശ്ലോകങ്ങളും ഇല്ല മുഴുവനായിട്ടും, അതിൽ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളും അതിന്റെ ഭാവാർത്ഥത്തിലുള്ള അതിൽ പറഞ്ഞിട്ടുള്ള ആ കാതലായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഈ സംഘടന പ്രാഥമികമായി ലക്ഷ്യമിടുന്നത് വർണ്ണാശ്രമധർമ്മവും കൃഷ്ണാബോധവും, കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് അല്ലെ, തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വിദ്യാർത്ഥികളുടെ അറിവിനെ ആഴത്തിലാക്കുക എന്നതാണ് ഭക്തിശാസ്ത്രം മനസ്സിലാക്കാൻ അത്യാവശ്യമായ വിഷയം. ഭഗവത്ഗീതയുടെ ധർമ്മക്ഷേത്രേ എന്ന ആദ്യ ശ്ലോകത്തിൽ അവതരിക്കുകയും 18-ാം അധ്യായം വരെ തുടരുകയും ചെയ്യുന്നു. ഇവിടെ കൃഷ്ണൻ ധർമ്മത്തിന്റെ തത്വങ്ങളെക്കുറിച്ചുള്ള അഥവാ നിയമങ്ങളെക്കുറിച്ചുള്ള തന്റെ ചർച്ച അവസാനിപ്പിക്കുന്നു. അഥവാ ധർമ്മ സംവാദം. നമ്മള് ഭഗവത്ഗീത 18 ദിവസ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചു അല്ലെ. ധർമ്മക്ഷേത്ര എന്ന് തുടങ്ങുന്ന 1-ാമത്തെ ശ്ലോകത്തിലാവുന്ന അല്ലെ അവസാനത്തെ 18-ാം അധ്യായത്തിൽ ഭഗവാൻ അർജുനന് എല്ലാ ഉപദേശങ്ങളും കൊടുക്കുന്നു അല്ലെ. അവസാനം അർജുനൻ പറയുന്നു അല്ലെ, കരിഷ്യേ വചനന്തം, ഭഗവാന്റെ ആ വാക്കുകൾ അനുസരിച്ചിട്ട് ഞാൻ പ്രവർത്തിക്കാൻ തയ്യാറായി എന്നുള്ളത്. അപ്പൊ ഗീതാ മഹാത്മ്യത്തെ കുറിച്ചിട്ട് ശങ്കരാചാര്യർ പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. അത് നമ്മൾ മുന്നുള്ള ക്ലാസ്സുകളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അത് ഞാനിവിടെ വേഗത്തിൽ അത് ഒന്നുകൂടി പറഞ്ഞിട്ട് പോവാം. ഗീതാശാസ്ത്രമിദം പുണ്യം എപ്പടേത് പ്രയത പുമാൻ വിഷ്ണു പദമവാപ്നോതി വയാ ശോകാതിവർജിത. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം എപ്പടേത് പ്രയത പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാതിവർജിത, ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. ഗീതാധ്യായനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഃ പാപാനി പൂർവജന്മ കൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല.
മലിനേമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാമൃതസ്നാനം സംസാരാമലനാശനം. ഒരാൾ ദിവസവും ജലത്തിൽ കുളിച്ച് സ്വയം ശുദ്ധീകരിക്കാം. എന്നാൽ ഒരാൾ ഭഗവത്ഗീതയുടെ പുണ്യ ഗംഗാജലത്തിൽ ഒരു തവണയെങ്കിലും കുളിച്ചാൽ അയാൾക്ക് ഭൗതിക ജീവിതത്തിന്റെ അഴുക്ക് പൂർണ്ണമായും ഇല്ലാതാകും. ഗീതാസു ഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്ര വിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാത്മിനിസൃത. ഒരാൾ ശ്രദ്ധയോടെ പതിവായി ഭഗവത്ഗീത കേൾക്കുകയും വായിക്കുകയും ചെയ്താൽ മാത്രം മതി. മറ്റൊരു വേദഗ്രന്ഥവും വായിക്കേണ്ടതില്ല. കാരണം അത് പരമപുരുഷനാണ് സംസാരിക്കുന്നത്. എല്ലാ വേദ സാഹിത്യങ്ങളുടെയും സാരാംശമാണ് ഭഗവത്ഗീത. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്ത്വാ വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്ത് പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതമത്തെ ഭഗവത്ഗീത. ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ് ഗീത. സർവോപനിഷത്തോ ഗാവോ ദുഗ്ധ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഈ ഗീതോപനിഷത്ത് എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരാംശമാണ്. ഭഗവത്ഗീത ഒരു പശുവിനെ പോലെയാണ്. ഗോപാലകനായി പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണനാണ് ഈ പശുവിനെ കറക്കുന്നത്. അർജുനൻ ഒരു പശുക്കുട്ടിയെ പോലെയാണ്. പണ്ഡിതന്മാരും ശുദ്ധഭക്തരും ഭഗവത്ഗീതയിലെ അമൃതമായ പാൽ കുടിക്കുന്നു. അതിന്റെ അമൃതത്തിലെ അല്പമെങ്കിലും നമുക്കും കുടിക്കാനായിട്ട് ശ്രമിക്കാം. അവസാനത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേക്യം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഒറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് പൊതുവായ ഏക ധർമ്മഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, സമസ്ത വിശ്വത്തിനും ഒരേ ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനി, ആ ഒരേ മന്ത്രം, ഒരേ പ്രാർത്ഥന, തിരുനാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മന്ത്രം കർമാപ്യക്യം തസ്യ ദേവസ്യ സേവ, ഒരൊറ്റ പ്രവൃത്തി മാത്രം ഉണ്ടായിരിക്കട്ടെ, പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തിത സേവനങ്ങൾ. ശങ്കരാചാര്യർ എഴുതിയിട്ടുള്ളതാണ് ആ ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നത്. ഇവിടെ പ്രഭുപാദരുടെ ആ ദൗത്യം, പ്രഭുപാദരുടെ ആ മാനസികാവസ്ഥയെ കുറിച്ചിട്ടും ഇവിടെ ചോദിക്കുന്നു. അപ്പൊ നമുക്ക് ഭഗവത്ഗീത മറ്റുള്ള അനേകം വ്യാഖ്യാനങ്ങളുണ്ട് അല്ലെ? ഭഗവത്ഗീതക്ക് അനേകം വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമാണ് ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം അല്ലെ? എന്താണ് അതിന്റെ പ്രത്യേകത? ആർക്കാണ് അറിയാം? ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം എന്താണ് പ്രത്യേകത? ഹരേ കൃഷ്ണ പ്രഭുജി. മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് എന്താണ് വ്യത്യസ്തമാണ്? അത് യഥാരൂപം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് പറഞ്ഞത് അതുപോലെ തന്നെ പറയുവാണ്. പിന്നെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്നതാണ്. അതെ, ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് പ്രഭുപാദർ അതിനകത്ത് ഉറച്ചു പ്രഖ്യാപിക്കുന്നു. അതെ, തീർച്ചയായിട്ടും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അതെ, പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം അത്രയും പ്രധാനപ്പെട്ടതാവാൻ അതിനുള്ള പ്രധാന കാരണം അതാണ്. മറ്റുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ പലതിലും പല ആൾക്കാരും നമ്മൾ പഠിച്ചു, എന്താണ് ബ്രഹ്മൻ, പരമാത്മ അല്ലെ, ഭഗവാൻ, ഇങ്ങനെ 3 തലത്തിലാണ് ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പൊ പല ഗ്രന്ഥങ്ങളിലും അവര് ബ്രഹ്മനായിട്ടും ഒരു ഭഗവാൻ എന്ന് പറയുന്നത് ഒരു ലൈറ്റാണ് എന്ന രീതിയിലാണ് അവരുടെ സങ്കല്പം. ചില ആൾക്കാരൊക്കെ പരമാത്മാവായിട്ടാക്കും അല്ലെ. പ്രഭുപാദരെ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ആ സത്യം അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഈ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്. അതിന് നമുക്ക് നോക്കാം. ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ ഒരിക്കൽ കൃഷ്ണൻ ഈ ഗ്രഹത്തിലേക്ക് ഇറങ്ങുന്ന അതേ ലക്ഷ്യത്തിലേക്ക് വ്യവസ്ഥാതനായ
വ്യവസ്ഥിതനായ വിദ്യാർത്ഥിയെ നയിക്കാൻ ഈ ഭഗവത്ഗീതയെ അതേപടി അവതരിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഏക ലക്ഷ്യം. സ്വന്തം ഭൗതിക ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിന് പകരം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തണം. അതാണ് ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന പൂർണ്ണത. ഭഗവാൻ ഇത് ആഗ്രഹിക്കുന്നു. ഭഗവാൻ ആവശ്യപ്പെടുന്നു. ഭഗവത്ഗീതയുടെ ഈ കേന്ദ്ര ബിന്ദു ലക്ഷ്യം ഒന്ന് മനസ്സിലാക്കണം. നമ്മുടെ കൃഷ്ണാബോധ പ്രസ്ഥാനം ഈ കേന്ദ്ര ബിന്ദു അഥവാ ലക്ഷ്യം ലോകത്തെ മുഴുവൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ കൃഷ്ണാബോധം ഭഗവാന്റെ സന്ദേശങ്ങള് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുക അല്ലെ, എല്ലാവരുടെ ഇടയിലും. ശ്രീലപ്രഭുപാദരുടെ മാനസികാവസ്ഥയും ദൗത്യം മനസ്സിലാക്കാനും അഭിനന്ദിക്കാനും വിദ്യാർത്ഥികളെ സഹായിക്കാനും ഇസ്കോൺ സമൂഹത്തിൽ ആ അറിവുകൾ ശാശ്വതമാക്കാനും തുടരുവാനും. അതിന്റെ ബാക്കി ഭാഗങ്ങൾ ഞാൻ ഇതിൽ വായിക്കാം. അതിൽ പൂർണ്ണമായിട്ടുള്ള ഇതിൽ പറയുന്നു. അതിന്റെ ആമുഖത്തിൽ ജീവിതത്തിന്റെ ഏറ്റവും ഉന്നതമായ പൂർണ്ണത നൽകുന്ന കൃഷ്ണാബോധ സമിതി മാനവ സമുദായത്തിന് അത്യാവശ്യമത്രേ. അതെങ്ങനെയെന്നത് ഭഗവത്ഗീതയിൽ പൂർണ്ണമായി വിവരിച്ചിട്ടുണ്ട്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, വിദണ്ഡവാദക്കാർ സ്വന്തം രാക്ഷസീയ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാൻ ഭഗവത്ഗീതയെ ഉപയോഗപ്പെടുത്തി. അവർ സാധാരണക്കാരെ ജീവിതത്തിന്റെ ലളിതമായ തത്വങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിൽ വഴിതെറ്റിച്ചു. ഭഗവാൻ കൃഷ്ണൻ അല്ലെങ്കിൽ ഈശ്വരൻ എന്തുകൊണ്ട് മഹാനാണെന്ന് എല്ലാവരും അറിയണം. അതുപോലെ ജീവസത്തുക്കളുടെ യഥാർത്ഥ സ്ഥാനം എന്തെന്ന് അവരറിഞ്ഞേ മതിയാവും. അപ്പോ മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാരൊക്കെ ഓടലായിരുന്നു. എന്നാൽ ഈ ഇസ്കോൺ ബാംഗ്ലൂരു ഈ കൊറോണ കാലത്തൊക്കെ ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി അല്ലെ. ഒന്നും ഭഗവത്ഗീതയെ കുറിച്ചിട്ട് യാതൊരു അറിവും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടായിരുന്നു അങ്ങനെയുള്ള ഒരു ഓവർവ്യൂ ആയിരുന്നു നടത്തിയിരുന്നത് അല്ലെ. അപ്പൊ അത് കേട്ട് മനസ്സിലാക്കിയിട്ട് തന്നെ ധാരാളം ആൾക്കാർക്ക് ഒരു ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ് എന്നുള്ള ഒരു ചെറിയ അറിവെങ്കിലും ലഭിക്കുകയുണ്ടായി അല്ലെ. യഥാർത്ഥ ജീവസത്തുക്കളുടെ യഥാർത്ഥ സ്ഥാനം എന്തെന്ന് അവരറിഞ്ഞേ മതിയാവും. ജീവസത്ത എന്നേക്കും ഒരു ഭൃത്യൻ മാത്രമാണെന്നും കൃഷ്ണനെ സേവിച്ചില്ലെങ്കിൽ മായയെ ത്രിവിധമായ ഭൗതിക പ്രകൃതിയെ പലതരത്തിലും സേവിക്കേണ്ടി വരുമെന്നും അങ്ങനെ നിരന്തരമായ ജന്മമൃത്യുക്കളുടെ ചക്രം തിരച്ചിലിൽ പെട്ടിഴയേണ്ടി വരുമെന്നും എല്ലാവരും അറിയണം. മുക്തൻ എന്ന് പറയപ്പെടുന്ന മായാവതിക്കും ഈ പ്രക്രിയ തുടർന്നേ മതിയാവും. മഹത്തായ ഒരു ശാസ്ത്രമാണ് ഈ വിജ്ഞാനം. ഏതൊരു ജീവിയും അവനവന്റെ തന്നെ നന്മയ്ക്കായി ഇതറിഞ്ഞേ മതിയാവും. അതിന്റെ ബാക്കി ഭാഗങ്ങൾ പറയുന്നു. കലികാലത്ത് ജനങ്ങൾ പൊതുവെ കൃഷ്ണന്റെ ബാഹ്യശക്തിയിൽ ഭ്രമിക്കുകയും ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിച്ചാൽ സന്തോഷമുണ്ടാവുമെന്ന് തെറ്റായി ചിന്തിക്കുകയും ചെയ്യുന്നു. ഈ ബാഹ്യപ്രകൃതി അഥവാ ഭൗതിക പ്രകൃതി വളരെ ശക്തമാണെന്നും അതിന്റെ കർക്കശമായ നിയമങ്ങളാൽ എല്ലാവരും ശക്തമായി ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെന്നും അവരറിയുന്നില്ല. ജീവസത്ത ഭഗവാന്റെ വിഭിന്ന അംശമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ സദാ സേവിക്കുക എന്നത് അതിന്റെ നൈസർഗിക ധർമ്മമത്രേ. ജീവര സ്വരൂപഹായി നിത്യര കൃഷ്ണദാസ്. നമ്മളൊക്കെ ഭഗവാന്റെ സേവകനാണ്, ഭഗവാന്റെ സെർവന്റ് ആണ്. എന്താണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള സ്വരൂപാവസ്ഥ. സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിന് പകരം ഭഗവത് ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കണം. ജീവിതത്തിന്റെ ഏറ്റവും ഉന്നതമായ സമ്പൂർണത ഇതാണ്. ഭഗവാൻ ഇത് ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു. ഭഗവത്ഗീതയുടെ ഈ പൊരുൾ ഒരാൾ അറിഞ്ഞേ മതിയാവും. നമ്മുടെ കൃഷ്ണാബോധ പ്രസ്ഥാനം ഈ മുഖ്യ തത്വം ലോകത്തെ പഠിപ്പിക്കുന്നു. ഭഗവത്ഗീത തത്വങ്ങളെ നാം മലിനീകരിക്കാത്തതിനാൽ ഗീതാ പഠനം വഴി എന്തെങ്കിലും ഗുണമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ കൃഷ്ണാബോധ സമിതിയുടെ സഹായത്താൽ ഭഗവാനിൽ നിന്ന് നേരിട്ട് മാർഗനിർദ്ദേശം സ്വീകരിച്ച് ഭഗവത്ഗീതയിലെ ജ്ഞാനം നേടാൻ ശ്രമിക്കണം. ഭഗവത്ഗീത യഥാരൂപം ഇവിടെ അവതരിപ്പിച്ച തരത്തിൽ പഠിക്കുക വഴി ആളുകൾക്ക് മഹത്തായ നേട്ടമുണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുവഴി ഒരാളെങ്കിലും ഭഗവാന്റെ ശുദ്ധ ഭക്തനായി തീർന്ന ഈ ഉദ്യമം വിജയകരമായി എന്ന് ഞങ്ങൾ പരിഗണിക്കും. ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭക്തി സിദ്ധാന്ത സരസ്വതി ശ്രീല പ്രഭുപാദരുടെ ഗുരുവും പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്കുകളാണിത്. അദ്ദേഹം പറയുമായിരുന്നു, ഏതെങ്കിലും ഒരാളെങ്കിലും ഭഗവാന്റെ ശുദ്ധ ഭക്തനായി തീർന്നാൽ എൻ്റെ ഈ ദൗത്യം വിജയകരമായി എന്ന് പരിഗണിക്കും, വിശ്വസിക്കും എന്നുള്ളത്. അപ്പോ ഹരേ കൃഷ്ണ. അറ്റൻഡൻസിന്റെ ലിങ്ക് ചാറ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവരുടെ ഫോൺ നമ്പറും പേരും അല്ലേ മതച്ചി വേണ്ടുന്നത്, ഡേറ്റും അല്ലെ, അതെ 3 കാര്യങ്ങൾ. നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, ഡേറ്റ്, ഇന്നത്തെ ഡേറ്റ് കേട്ടോ. അപ്പോൾ ഈ 3 കാര്യങ്ങൾ നിങ്ങൾ അത് ഫില്ല് ചെയ്യുക. ചാറ്റിലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ചെയ്തോളൂ. നിങ്ങൾ തുടങ്ങാം. അപ്പോൾ
ഒന്നാമത്തെ ശ്ലോകം. ധൃതരാഷ്ട്രവാചാണ് അല്ലെ, ധൃതരാഷ്ട്രാണ് ആദ്യത്തെ ആ ശ്ലോകത്തില് ചോദിക്കുന്നത്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവ ശൈവ കിമ അകുർവത സഞ്ജയ. സഞ്ജയ പുണ്യസ്ഥലമായ കുരുക്ഷേത്ര സ്ഥലത്ത് യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ച് ഒത്തുകൂടിയ ശേഷം എന്റെ മക്കളും പാണ്ഡവന്റെ പുത്രന്മാരും എന്താണ് ചെയ്തത് എന്നുള്ളത്. ധർമ്മക്ഷേത്ര എന്ന് പറഞ്ഞാൽ എന്താണ്? ആർക്കാണ് അറിയാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. ഓക്കെ, ധർമ്മക്ഷേത്ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഹരേ കൃഷ്ണ. പ്രധാനപ്പെട്ട കർമ്മങ്ങളെല്ലാം തന്നെ ദേവന്മാരൊക്കെ ആരാധിച്ചു വരുന്ന പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. ആ ക്ഷേത്രത്തില് ഭഗവാന്റെ പ്രസൻസ് കൂടെ ഉള്ളതുകൊണ്ട് അതിനെ ധർമ്മക്ഷേത്രം എന്ന് വിളിക്കുന്നത് 110% ശരിയാണ്. പിന്നെ അവിടെ ഒരുപാട് പുണ്യതീർത്ഥങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ അവിടെ വന്ന്, ദിവ്യന്മാരായ ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് തപസ്സൊക്കെ ചെയ്യാൻ വരുന്ന സ്ഥലമാണ്. അപ്പൊ ആ സ്ഥലം എന്തുകൊണ്ടും പരിശുദ്ധവും പുണ്യവുമായ സ്ഥലമാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഓക്കെ, വേറൊരു കാര്യം, ചാറ്റിൽ എല്ലാ ഫോൺ നമ്പർ ഇടേണ്ടത് മുകളിലൊരു ഇതിട്ടുണ്ട്, ഫോം ഇട്ടിട്ടുണ്ട്, അതിലാണ് ഫില്ല് ചെയ്യേണ്ടത്. എല്ലാവരും അത് ശ്രദ്ധിക്കുക. ചാറ്റിൽ ഇടണ്ട, ആ ഫോമിലാണ്, അറ്റൻഡൻസ് ഫോമാണ്, അതിൽ നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി കേട്ടോ. അതിൽ പോയിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാണിക്കും നിങ്ങളുടെ പേര്, പിന്നെ ഫോൺ നമ്പർ, പിന്നെ ഇന്നത്തെ ഡേറ്റ് കേട്ടോ. അത് ദയവ് ചെയ്തിട്ട് എല്ലാവരും അതുപോലെ ചെയ്യും. ഹരേ കൃഷ്ണ. ധർമ്മക്ഷേത്ര എന്നത് ധർമ്മനിഷ്ഠമായ സ്ഥലം. ഇവിടെ ധർമ്മക്ഷേത്ര എന്നത് ആധ്യാത്മിക ക്രിയകൾ ചെയ്യുന്ന സ്ഥലം എന്ന വാക്ക് ഏറ്റവും സാരവത്താണ്. എന്തെന്നാൽ കുരുക്ഷേത്ര അങ്കണത്തിൽ പരമദിവ്യത്വ പുരുഷൻ അർജുനന്റെ ഭാഗത്താണല്ലോ. അപ്പോൾ ധർമ്മക്ഷേത്രം എന്നുള്ളത് ധർമ്മത്തിന് അല്ലെ, അവിടെ ധർമ്മത്തിനാണ് വിജയം. അപ്പോ അതുകൊണ്ട് തന്നെ ധർമ്മം ആരുടെ ഭാഗത്താണ്? ധർമ്മം പാണ്ഡവരുടെ പക്ഷത്താണ്. അതെ, പാണ്ഡവരുടെ പക്ഷത്താണ് ധർമ്മം. അതിനെ കുറിച്ചിട്ട് പ്രഭുപാദർ ഇവിടെ ഭാവാർത്ഥത്തിൽ പറയുന്നു. ഇവിടെ ധർമ്മക്ഷേത്ര അഥവാ ആധ്യാത്മിക ക്രിയകൾ ചെയ്യുന്ന സ്ഥലം എന്ന വാക്ക് ഏറ്റവും സാരവത്താണ്. എന്തെന്നാൽ കുരുക്ഷേത്ര യുദ്ധാങ്കണത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ അർജുനന്റെ ഭാഗത്താണല്ലോ. കൗരവന്മാരുടെ അച്ഛനായ ധൃതരാഷ്ട്രക്ക് സ്വന്തം മക്കളുടെ വിജയത്തെക്കുറിച്ച് അതിയായ സന്ദേഹമുണ്ട്. അദ്ദേഹം കാര്യസ്ഥനായ സഞ്ജയനോട് ചോദിക്കുന്നു, അവർ എന്ത് ചെയ്തു എന്ന്. തന്റെ മക്കളും പാണ്ഡവന്റെ മക്കളും തമ്മിൽ യുദ്ധം ചെയ്യാനുള്ള ദൃഢനിശ്ചയത്തോടെ പോർനിലത്തിലെത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് അറിയാം. എന്നിരുന്നാലും ഈ അന്വേഷണം അർത്ഥവത്താണ്. രണ്ടു കൂട്ടരും തമ്മിൽ ഒരു ഒത്തുതീർപ്പുണ്ടാവണമെന്ന് ധൃതരാഷ്ട്രർ ആഗ്രഹിച്ചില്ല. തന്റെ മക്കളുടെ ഭാവിയെപ്പറ്റി അദ്ദേഹം ഉത്കണ്ഠിതനായിരുന്നു. വേദങ്ങളിൽ ദേവന്മാർക്ക് പോലും ഒരു ആരാധനാ സ്ഥലമായി പറയപ്പെട്ടിട്ടുള്ള കുരുക്ഷേത്രമാണ് പോർനിലമായി എടുത്തിട്ടുള്ളത്. ആ പാവന സ്ഥലത്തിന്റെ സ്വാധീന ശക്തി യുദ്ധത്തെ എങ്ങോട്ട് എത്തിക്കുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. ആ സ്വാധീന ശക്തി അർജുനനും പാണ്ഡവപുത്രർക്കും സഹായകമായി. കാരണം അവർ സ്വഭാവേന ഗുണശാലികളാണ്. ഈ വസ്തുത ധൃതരാഷ്ട്രക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോ ധൃതരാഷ്ട്ര മക്കള് ധർമ്മത്തിന്റെ പക്ഷത്തിലല്ല അല്ലെ, അധർമ്മത്തിന്റെ പക്ഷത്തിലാണ്. അത് ധൃതരാഷ്ട്രക്ക് വ്യക്തമായിട്ട് അറിയാം അല്ലെ. അതുകൊണ്ട് തന്നെ ഭയപ്പെടുന്നു. ആ ധർമ്മക്ഷേത്രം അത് ആരുടെ ഭാഗത്താണ്? ധർമ്മം ഉള്ളവരുടെ ഭാഗത്താണ് അല്ലെ. അതിന്റെ സ്വാധീനം പാണ്ഡവർക്ക് ലഭിക്കുമെന്നറിയാം. പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ഭഗവാൻ അവരുടെ കൂടെയുള്ളത്. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ് ധൃതരാഷ്ട്രയും പാണ്ഡുവിന്റെയും മക്കൾ. ധൃതരാഷ്ട്രന്റെ മനോഭാവം ഇവിടെ വ്യക്തമാവുന്നുണ്ട്. അദ്ദേഹം മനഃപൂർവ്വം തന്റെ മക്കളെ മാത്രം കൗരവർ എന്ന അവകാശപ്പെടുകയും അങ്ങനെ പാണ്ഡുവിന്റെ മക്കൾക്ക് വംശപാരമ്പര്യം നിഷേധിക്കുകയും ചെയ്യുന്നു. തന്റെ അനന്തരാവകാശികളാവേണ്ട പാണ്ഡുപുത്രന്മാരുമായുള്ള ധൃതരാഷ്ട്ര ബന്ധത്തിന്റെ പ്രത്യേകത ഇതിൽ നിന്നും മനസ്സിലാക്കാം. കുരുവംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? രണ്ട് പേര് ഉൾപ്പെടുന്നതാണ് കുരുവംശം എന്ന് പറയുന്നത്. കുരുവംശം എന്ന് പറഞ്ഞാൽ പാണ്ഡവരും കൗരവരും എല്ലാം ഉൾപ്പെടുന്നതാണ് അല്ലെ. അപ്പൊ ആ വംശപാരമ്പര്യം പോലും ഇവിടെ നിഷേധിക്കുകയാണ് ധൃതരാഷ്ട്രർ ചെയ്യുന്നത്. ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച്
വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. ചരിത്രപരവും വൈദികവുമായ പ്രാധാന്യത്തിന് പുറമെ ധർമ്മക്ഷേത്ര, കുരുക്ഷേത്ര എന്നീ വാക്കുകളുടെ പൊരുൾ ഇതാണ്. ഇതിൽ ഷോർട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പൂർണ്ണമായിട്ടും വായിച്ചത്. അപ്പൊ ഇവിടെ തന്റെ മക്കളുടെ ഭാവിയെ പറ്റി അദ്ദേഹം ഉത്കണ്ഠനായിരുന്നു. ധൃതരാഷ്ട്ര അല്ലെ, രണ്ടു കൂട്ടരും തമ്മിൽ ഒരൊത്തുതീർപ്പ് ഉണ്ടാവണമെന്ന് ധൃതരാഷ്ട്രൻ ആഗ്രഹിച്ചില്ല അല്ലെ. ആഗ്രഹം ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ഒത്തുതീർപ്പിനൊക്കെ ശ്രമിച്ചിരുന്നല്ലേ, അപ്പോഴൊന്നും അതിന് തയ്യാറായിരുന്നില്ല അല്ലെ. അത്രയും ഭഗവാൻ തന്നെയാണ് സാക്ഷാൽ ദൂതനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ പറഞ്ഞ വേദങ്ങളിൽ ദേവന്മാർക്ക് പോലും ഒരു ആരാധനാ സ്ഥലമായി പറയപ്പെട്ടില്ല കുരുക്ഷേത്രമാണ് പോർനിലമായി എടുത്തിട്ടുള്ളത്. ആ പാവന സ്ഥലത്തിന്റെ സ്വാധീന ശക്തി യുദ്ധത്തെ എങ്ങോട്ടെത്തിക്കുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ഉപമ പറയുന്നു, സാമ്യം പറയുന്നു, ഒരു ഉപമ പറയുന്നു. അപ്പോ നമ്മുടെ എക്സാമിനൊക്കെ ചോദിക്കുക, ഇങ്ങനെയുള്ള ഉപമകളൊക്കെ കൂടുതലായിട്ട് ചോദിക്കും. അപ്പൊ ഇവിടെ പറയുന്ന ആ ഉപമ നെൽവയലിലുള്ള അല്ലെ കളകളെ, നെൽവയലിൽ എന്ന പോലെ അനാവശ്യമായ ചെടികൾ പറിച്ചെടുക്കുന്നു. ധർമ്മപരമായ കുരുക്ഷേത്ര രാഷ്ട്രപുത്രൻ ദുര്യോധനയും മറ്റുപോലുള്ള അനാവശ്യമായിട്ടുള്ള അവരെയൊക്കെ നശിപ്പിക്കപ്പെടും. അപ്പൊ അതാണ് ഈ പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ പ്രധാനപ്പെട്ട കാര്യം. ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച് വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരെ ദുര്യോധനകാരികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. ഭാവാർത്ഥത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാം പ്രധാനപ്പെട്ട തന്നെയാണ്, എന്നാൽ സമയക്കുറവ് മൂലം നമ്മൾ അത്ര കൂടുതലായിട്ട് എടുത്തിട്ടില്ല. അപ്പൊ എല്ലാവരും ദയവായിട്ട് ഈ ഭാവാർത്ഥം വായിക്കണം മുഴുവനായിട്ടും. ഇപ്പോ ഈ ആഴ്ചയിൽ 19 ശ്ലോകങ്ങളാണ് എടുക്കുക, 19 വരെയുള്ള ശ്ലോകങ്ങൾ. അതിൽ എല്ലാ ശ്ലോകങ്ങളും ഇല്ല. അപ്പൊ അതിന്റെ ഭാവാർത്ഥം പൂർണ്ണമായിട്ടും വായിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 3-ാമത്തെ ശ്ലോകമാണ്. പശ്യേതാം പാണ്ഡുപുത്രാണാചാര്യ മഹദീഞ്ചമും ൂഢം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ഇവിടെ ദുര്യോധനൻ ദ്രോണാചാര്യരോട് പറയുന്നതാണ് അല്ലെ. എല്ലാവരുടെയും പാണ്ഡവരുടെയും കൗരവരുടെയും ഒക്കെ ഗുരുവാരാണ്? ദ്രോണാചാര്യരാണ്. അപ്പൊ ആ ദ്രോണാചാര്യരോട് പറയുന്നതാണ്. ഇവിടെ ആ ദുര്യോധനന്റെ പൊളിറ്റിക്സിനെ കുറിച്ചിട്ട് പറയുന്നു. ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത എന്ന് പറയുന്നു. നയതന്ത്രജ്ഞനായ ദുര്യോധനെ സർവ്വ സൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. ആയുധമുറകളെല്ലാം അദ്ദേഹം ധൃഷ്ടദ്യുമ്നെ പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പോൾ കുരുക്ഷേത്രത്തിലെ യുദ്ധത്തിൽ ധൃഷ്ടദ്യുമ്നം പാണ്ഡവരുടെ സഹായിയാണ്. ദ്രോണാചാര്യനിൽ നിന്ന് കിട്ടിയ അറിവിനെ മുൻനിർത്തി അയാൾ പാണ്ഡവ സൈന്യത്തിന്റെ സംധാനം നടത്തുന്നു. ദ്രോണാചാര്യർ അറിഞ്ഞിരുന്നു ദ്രുപദ രാജാവിന് ഒരു മകനെ ലഭിച്ചിരിക്കുന്നു. ഭാവിയിൽ അവൻ എന്നെ കൊല്ലും. എന്നിരുന്നാലും തന്റെ ശിഷ്യനാകാനും സൈനിക കല പഠിക്കാനും വാഗ്ദാനം ചെയ്തപ്പോൾ അതേ എന്ന് അദ്ദേഹം സ്വീകരിച്ചു. അതിനർത്ഥം ബ്രാഹ്മണർ വളരെ ഉദാരമതികളായിരുന്നു. അവൻ എന്റെ ശിഷ്യനായി വരുമ്പോൾ സാരമില്ല, ഭാവിയിൽ അവൻ എന്നെ കൊല്ലും, അത് പ്രശ്നമല്ല, പക്ഷെ ഞാൻ അവനെ പഠിപ്പിക്കണം. പ്രഭുപാദരുടെ പ്രഭാഷണത്തിൽ നിന്നുള്ള വരികളാണിത്. ജൂലൈ 9, ലണ്ടനിലെ 1973 നടത്തിയുള്ള പ്രഭാഷണത്തിൽ നിന്നുള്ള വാക്കുകളാണിവ. അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു: നയതന്ത്രജ്ഞനായ ദുര്യോധനെ സർവ്വ സൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടിയിരിക്കേണ്ടിയിരിക്കുന്നു.
ദ്രൗപദിയുടെ പിതാവായ ദ്രുപദ രാജാവുമായി ദ്രോണാചാര്യർക്ക് രാഷ്ട്രീയ വൈര്യമുണ്ടായിരുന്നു. തൽഫലമായി ദ്രുപദ രാജാവ് ഒരു യാഗം ചെയ്യുകയും ദ്രോണാചാര്യരെ വധിക്കുവാൻ കഴിവുള്ള ഒരു പുത്രനുണ്ടാകാനുള്ള വരം നേടുകയും ചെയ്തു. ഇതെല്ലാം ആചാര്യനെ നന്നായി അറിയാമെങ്കിലും ദ്രുപദപുത്രനായ ദൃഷ്ടദ്യുമ്നെ അദ്ദേഹത്തിന്റെ കീഴിൽ സൈനികാഭ്യാസത്തിന് അയച്ചപ്പോൾ ഉദാരമതിയായ ബ്രാഹ്മണൻ എന്ന നിലയിൽ തനിക്കറിയാവുന്ന ആയുധമുറകളെല്ലാം അദ്ദേഹം ദൃഷ്ടദ്യുമ്നെ പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പോൾ കുരുക്ഷേത്രത്തിലെ യുദ്ധഭൂമിയിൽ ദൃഷ്ടദ്യുമ്നം പാണ്ഡവരുടെ സഹായിയാണ്. ദ്രോണാചാര്യരിൽ നിന്ന് കിട്ടിയ അറിവിനെ മുൻനിർത്തി അയാൾ പാണ്ഡവ സൈന്യത്തിന്റെ സംവിധാനം നടത്തുന്നു. ദ്രോണാചാര്യർ ഈ യുദ്ധത്തിൽ ഒരു വീട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകരായിരിക്കണമെന്നാണ് ഉദ്ദേശിച്ചാണ് ദുര്യോധനൻ ആചാര്യന്റെ ഈ തെറ്റ് ചൂണ്ടിക്കാട്ടിയത്. ദ്രോണാചാര്യരുടെ ശിഷ്യരായ പാണ്ഡവരുമായുള്ള യുദ്ധത്തിലും ഇതുപോലുള്ള ദാക്ഷിണ്യം കാണിക്കരുത്. ദുര്യോധനൻ ഇവിടെ കാണിക്കരുതെന്നാണ് ഇവിടെ ദുര്യോധനൻ വ്യക്തമാക്കുന്നത്. വിശിഷ്യ അർജുനൻ അദ്ദേഹത്തിന്റെ പ്രിയങ്കരനും ബുദ്ധിശാലിയുമായ ശിഷ്യനാണല്ലോ. അത്തരം ഒരു ദയാദാക്ഷിണ്യം പരാജയത്തിലേക്ക് കലാശിക്കുമെന്ന് ദുര്യോധനൻ മുന്നറിയിപ്പ് നൽകുന്നു. തന്റെ ഗുരുവിന്റെ അടുത്ത് തന്നെ, ആചാര്യന്റെ അടുത്ത് തന്നെ പറയുന്നു. അദ്ദേഹം ഇവരൊക്കെ അസ്ത്രവിദ്യ, പ്രത്യേകിച്ചും ഈ ദ്രുപദപുത്രൻ അല്ലെ, അദ്ദേഹത്തിന്റെ പേര് ദൃഷ്ടദ്യുമ്നാണ്, അറിയാം അല്ലെ. ദ്രോണാചാര്യര് പഠിപ്പിച്ചിട്ടുള്ളതാണ് ഈ ദൃഷ്ടദ്യുമ്ന അല്ലെ. ദുര്യോധനും പേരറിയാം അല്ലെ. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് ഇവിടെ ദ്രുപദപുത്രൻ എന്ന് പറയുന്നത്? ദ്രോണാചാര്യരെ വധിക്കാൻ വേണ്ടി പിറന്നാണെന്ന് അറിഞ്ഞിട്ടും ദ്രുപദപുത്രന് വിദ്യ പ്രദാനം ചെയ്തു. അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ്. അതെ, ശരിയാണ്. അതാണ് ദുര്യോധനന്റെ ആ ഒരു കൗശല ബുദ്ധി അല്ലെ, അത്രയും ആ ഒരു പൊളിറ്റീഷ്യനെ പോലെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് സ്വന്തം ഗുരുവിനോട് തന്നെ ഇത് തെറ്റാണ് അങ്ങനെ ഡയറക്റ്റ് പറയാതെ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നല്ലേ, നിങ്ങൾ ചെയ്തതൊന്നും ശരിയായില്ല, അന്ന് നിങ്ങളെ കൊല്ലുന്ന ആളാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു, അപ്പൊ അന്ന് പഠിപ്പിച്ചു കൊടുത്തു അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ ദ്രുപദപുത്രൻ എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞാലെങ്കിലും ദ്രോണാചാര്യർക്ക് വേഗത്തിൽ മനസ്സിലാവില്ല അല്ലെ. ദൃഷ്ടദ്യുമ്ന എന്ന് പറഞ്ഞാൽ മതി. എന്നാലേ ആ ദ്രുപദന്റെ പുത്രൻ നിങ്ങളെ ശത്രുവിന്റെ മകനാണ് അല്ലെ, എന്നിട്ടും നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു വിദ്യ, അപ്പൊ അത് തെറ്റായി പോയി എന്ന് ഇവിടെ പറയുന്നു. അപ്പൊ ഇനി ഭാവിയിലും അല്ലെ അവരും ആ പാണ്ഡവരെല്ലാം ദ്രോണാചാര്യരുടെ ശിഷ്യന്മാര് തന്നെയാണ് അല്ലെ. കൗരവരും പാണ്ഡവരും ഒക്കെ ദ്രോണാചാര്യരുടെ കീഴിലാണ് അസ്ത്രവിദ്യ പഠിച്ചത്. അപ്പൊ അവരോടും ദയ കാണിച്ചേക്കരുത് ഇനി ഭാവിയിൽ എന്നുള്ളതും ഇവിടെ ദുര്യോധനൻ പറയുന്നു. പിന്നീട് ഇവിടെയുള്ള ശ്ലോകങ്ങളിലൊക്കെ അവിടെ സന്നിഹിതരായിട്ടുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ, രാജാക്കന്മാരെ കുറിച്ചൊക്കെ പറയുന്നതാണ്. പിന്നെ നമ്മൾ 10ാമത്തെ ശ്ലോകമാണ് എടുക്കുന്നത്. പത്താമത്തെ ശ്ലോകം. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ദിതമേതാശാം ബലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം, പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണ് അത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാവട്ടെ വളരെ പരിമിതവും. അപ്പൊ ഇവിടെ 2 വാക്കുകൾ പറയുന്നു അല്ലെ. അപര്യാപ്തം എന്നുള്ളത് അളവറ്റതാണ് എന്ന് പറയുന്നു. ഭീഷ്മര് നയിക്കുന്നത് അളവറ്റതാണെന്ന് പറയുന്നു അല്ലെ. പിന്നെ ഇവിടെയോ മറ്റത് പര്യാപ്തമാണെന്ന് പറയുന്നു, പരിമിതമായിട്ടുള്ളതാണെന്നും പറയുന്നു. ഭാവാർത്ഥ പ്രഭുപാദർ പറയുന്നു, 2 കൂട്ടരുടെയും സൈന്യബലത്തെ ദുര്യോധനൻ താരതമ്യപ്പെടുത്തുകയാണ്. തന്റെ സായുധ സേനാബലം അളവറ്റതും പിതാമഹനായ ഭീഷ്മരുടെ തഴക്കമുള്ള കൈകൾ സുരക്ഷിതമാണെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. മറിച്ച് പാണ്ഡവരുടെ സൈന്യം പരിമിതവും ഏറെ യുദ്ധപരിചയമൊന്നുമില്ലാത്ത ഭീമൻ രക്ഷിക്കുന്നതുമാണ്. ഭീഷ്മരോടൊത്ത് നോക്കുമ്പോൾ ഭീമൻ വെറും നിസ്സാരനാണ്. ദുര്യോധന് എന്നും ഭീമനോട് അസൂയുണ്ടായിരുന്നു. കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ. എങ്കിലും ഭീമനേക്കാൾ വളരെയധികം കഴിവുള്ള ഭീഷ്മന്റെ സേനാധിപത്യം തനിക്ക് വിജയം നേടിത്തരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. യുദ്ധത്തിൽ നിശ്ചയമായും വിജയശ്രീലാളിതനാകുമെന്ന് കരുതി. പിന്നീട് 11ാമത്തെ ശ്ലോകമാണ് വരുന്നത്.
അയനേഷു ച സർവേഷു യഥാഭാഗമവസ്ഥിത ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. ഇവിടെ ഭാവാർത്ഥ ദൃഷ്ടികൾ പ്രഭുപാദർ പറയുന്നു, കുരുക്കളുടെ വിജയം ഭീഷ്മദേവനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്ന് ദുര്യോധന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെയും ദ്രോണാചാര്യരുടെയും പൂർണ്ണ സഹായം തനിക്കുണ്ടാവുമെന്ന് അയാൾക്കറിയാമായിരുന്നു. അർജുന പത്നിയായ ദ്രൗപദി പ്രമുഖ സേനാധിപന്മാരെല്ലാം അടങ്ങിയ സദസ്സിൽ വെച്ച് വസ്ത്രങ്ങൾ അഴിക്കപ്പെടാൻ നിർബന്ധിതരായപ്പോൾ തന്നോട് നീതി ചെയ്യണമെന്ന് കരഞ്ഞപേക്ഷിച്ചിട്ടും അവർ രണ്ടുപേരും ഒരക്ഷരം ഉണ്ടായില്ലല്ലോ. ആ രണ്ടു പേർക്കും പാണ്ഡവരോട് സ്നേഹമുണ്ടെന്ന് തനിക്ക് അറിയായികയല്ല. എങ്കിലും അന്നത്തെ ചൂതികളി പോലുള്ള സന്ദർഭങ്ങളിൽ സംഭവിച്ചു തന്നെ ഇപ്പോഴും സംഭവിക്കും. അതായത് ആ സ്നേഹമൊക്കെ തുടച്ചു നീക്കപ്പെടുമെന്ന് തന്നെ ദുര്യോധനൻ പ്രതീക്ഷിച്ചു. ഇവിടെ ഇത്രയും ആത്മവിശ്വാസം എന്തുകൊണ്ടാണെന്ന് പറയുന്നത് ദുര്യോധനെ എന്തുകൊണ്ടാണ് ആത്മവിശ്വാസം? ഭീഷ്മപിതാമഹരാണ് സേനാധിപതിയായിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താ പറയാ, അവർക്ക് പാണ്ഡവരോട് സ്നേഹം ഉണ്ടെങ്കിലും പാഞ്ചാലി വസ്ത്രാക്ഷേപണ സമയത്തും ചൂതുകളിയുടെ സമയത്തും അവര് മിണ്ടാതിരിക്കുകയായിരുന്നു. അത് വിചാരിച്ചിട്ട് ഇപ്പോഴും പാണ്ഡുപുത്രരോട് സ്നേഹം ഉണ്ടെങ്കിലും ദുര്യോധനനെ സഹായിക്കുമെന്ന് ദുര്യോധനൻ വിശ്വസിച്ചിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മറ്റേ പ്രശ്നം പറഞ്ഞായിരുന്ന ഓക്കെ, അവിടെ അതുകൊണ്ട് തന്നെയാണ് അവര് ദുര്യോധനെ അത്രയും ആത്മവിശ്വാസം, അല്ലെ? എന്താണ്, മുന്നേ ദുര്യോധന തെറ്റ് ചെയ്തപ്പോഴൊക്കെ അവര് ഒന്നും മിണ്ടിയിരുന്നില്ല, അല്ലെ? ആ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോഴും കള്ളച്ചൂത് കളിച്ചപ്പോഴും ഒക്കെ അനങ്ങാതെ ഇരുന്ന്, അല്ലെ? എപ്പോഴും അവരുടെ പക്ഷം പിടിച്ച് നിന്നിരുന്നു, അല്ലെ? അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ പാണ്ഡവരോട് ഇപ്പോഴും ഒന്നും സ്നേഹമൊന്നും കാണിക്കാതെ ആ പഴയ രീതിയിൽ തന്നെ തന്റെ ഭാഗത്ത് തന്നെ നിൽക്കുമെന്നുള്ള ആ പൂർണ്ണ വിശ്വാസം. ഇവിടെ പലരും ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. എന്താണ്, ആ ഭീഷ്മ പിതാമഹൻ, അല്ലെ? ഭീഷ്മ പിതാമഹൻ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. നമ്മൾ ശ്രീമദ് ഭാഗവത്തിൽ പഠിക്കും. ഭീഷ്മ പിതാമഹന്റെ പ്രാർത്ഥനകളൊക്കെ നമ്മൾ ശ്രീമദ് ഭാഗവതം പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട്. അപ്പോ ഭീഷ്മ പിതാമഹൻ അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്, അല്ലെ? അപ്പോ ആ ഭഗവാന്റെ ഇച്ഛ ഇങ്ങനെ ആ അധർമ്മികളായിട്ടുള്ളവരൊക്കെ കൊല്ലണം എന്നുള്ളതാണെങ്കിൽ അത്, അല്ലെ, അത് ഭഗവാന്റെ ഇച്ഛ പോലെ നടക്കട്ടെ എന്ന ഒരു എന്താണ്, അങ്ങനെ ഒരു മനസ്ഥിതി കൊണ്ടാണ് അപ്പോഴൊന്നും മിണ്ടാതിരുന്നത്. അപ്പൊ ഭഗവാന്റെ എന്താണ് ആ നിശ്ചയമാണ് ഇങ്ങനെ അധർമ്മികളൊക്കെ ഇല്ലാതാക്കാൻ, അല്ലെ? നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിക്കുന്നുണ്ട്, അല്ലെ? അധർമ്മം നടക്കുമ്പോൾ അധർമ്മികളൊക്കെ ഇല്ലാതാക്കി, അല്ലെ? സാധുക്കളെ രക്ഷിക്കാൻ, ഭക്തന്മാരെയൊക്കെ സംരക്ഷിക്കാനായിട്ടാണ് ഭഗവാന്റെ അവതാരങ്ങളൊക്കെ. അപ്പോ അങ്ങനെയുള്ള അധർമ്മികളൊക്കെ ഭഗവാനാൽ തന്നെ വധിക്കപ്പെടും, അല്ലെ? അപ്പോ അതുകൊണ്ട് തന്നെ അവിടെ ആ സഭയിൽ വെച്ചിട്ട് കൂടുതലായിട്ടും ഒന്നും ഭീഷ്മ പിതാമഹൻ പറഞ്ഞില്ല, അല്ലെ? അപ്പോ ഭീഷ്മ പിതാമഹനോട് പാണ്ഡവരോട് സ്നേഹം ഇല്ലാതെ അതുകൊണ്ടല്ല, അല്ലെ? സ്നേഹമുണ്ട്, പാണ്ഡവരോടൊക്കെ നല്ല സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലെ? അല്ലാതെ അത് നമ്മൾ ഒരിക്കലും ഭീഷ്മ പിതാമഹനെ തെറ്റിദ്ധരിക്കേണ്ടതായിട്ടില്ല. ഭീഷ്മ പിതാമഹൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. പിന്നീട് 15-ാമത്തെ ശ്ലോകത്തിൽ വിവിധ ശംഖുകളെ കുറിച്ച് പറയുന്നു. പാഞ്ചജന്യം ഋഷികേശു ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം തദ്മോ മഹാശങ്കം ഭീമകർമാവൃകോദര. ഇവിടെ ശംഖുകളെ കുറിച്ച് പറയുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി
അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. അപ്പോ പാഞ്ചജന്യം എന്ന ശംഖാണ് ഭഗവാന്റേത് അല്ലെ. അപ്പൊ ഭഗവാന്റെ വേറൊരു പേര് ഇവിടെ ഋഷികേശൻ എന്ന് വിളിക്കും. ദേവദത്തം ധനഞ്ജയൻ അർജുനനാണ്. പൗണ്ഡ്രം ദദ്മോ മഹാശംഖം ഭീമകർമ്മ വൃഗോദര എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഭീമനെയാണ്. കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമ എന്നാണ് ഋഷികേശൻ എന്ന വാക്കിന് അർത്ഥം. കുരുക്ഷേത്രത്തിലെ യുദ്ധത്തിൽ അർജുനന്റെ ദിവ്യമായ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ സ്വയം നയിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇവിടെ പ്രയോഗിക്കപ്പെട്ട ഋഷികേശ എന്ന പദം. അതുകൊണ്ട് ആളുകൾ ചോദിച്ചേക്കാം, ഈ മഹാപോരാളികളെ പരാമർശിക്കുന്നതിലൂടെ നാം എന്ത് ആത്മീയ പുരോഗതി കൈവരിക്കുന്നു? നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനാൽ ഈ മഹാപോരാളികളുടെ പേരുകൾ കൂടി ജപിച്ചാൽ നമുക്ക് എന്ത് നേട്ടമാണ് ലഭിക്കുന്നത് എന്ന ചോദ്യം അവിടെ ഉയർന്നേക്കാം. എന്നാൽ കാര്യം എന്തെന്നാൽ നിർബന്ധേ കൃഷ്ണ സംബന്ധേ, എപ്പോഴാണോ കൃഷ്ണനുമായി ബന്ധമുണ്ടാകുന്നത് അതും കൃഷ്ണനാകും. അതിനാൽ ഈ യോദ്ധാക്കളുടെ പേര് പരാമർശിക്കുന്നത് നാം അവഗണിക്കരുത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ എല്ലാ ദുഷ്ടശക്തികളെയും വിളിച്ചുകൂട്ടി അവരെ കൊല്ലാൻ കൃഷ്ണൻ ആഗ്രഹിച്ചു. അതായിരുന്നു ഭഗവാന്റെ പദ്ധതി. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത പറയുന്നു. കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്ന സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയെന്ന് ഋഷികേശൻ എന്ന വാക്കിനർത്ഥം. ജീവജാലങ്ങളെല്ലാം ശ്രീകൃഷ്ണ ഭഗവാന്റെ അംശങ്ങൾ അത്രേ. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെ. അവ്യക്തിഗതവാദികൾക്ക് ജീവജാലങ്ങളുടെ ഇന്ദ്രിയ തത്വം വിശദീകരിക്കാനാവില്ല. അതുകൊണ്ട് അവർ ഏത് ജീവിക്കും ഇന്ദ്രിയരാഹിത്യം കൽപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഓരോ ജീവിയുടെയും ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനാണ് അവയുടെ ഇന്ദ്രിയങ്ങളെ നയിക്കുന്നത്. എന്നാൽ അതത് ജീവന്റെ സ്വാത്മാർപ്പണ ബോധത്തിന് അനുയോജ്യമായ വിധത്തിലെ അദ്ദേഹം നയിക്കും. ഒരു ശുദ്ധഭക്തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ സ്വയം ഏറ്റെടുത്ത് നടത്തുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന്റെ ദിവ്യമായ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ സ്വയം നയിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇവിടെ പ്രയോഗിക്കപ്പെട്ട ഋഷികേശ എന്ന പദം. ഭഗവാന് തന്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ വിവിധ നാമധേയങ്ങളുണ്ട്. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തില് ഭഗവാന്റെ നാമങ്ങൾ ഇവിടെ പ്രഭുപാദർ പറയുന്നു. മധു എന്ന രാക്ഷസനെ കൊന്നതുകൊണ്ട് മധുസൂദൻ എന്ന പേര് വന്നു. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകിയാൽ ഗോവിന്ദൻ എന്നും, വസുദേവപുത്രനാകിയാൽ വാസുദേവനുമായി, ദേവകിയെ അമ്മയായി സ്വീകരിച്ചവൻ ദേവകി നന്ദനായി, വൃന്ദാവനത്തിൽ വെച്ച് ബാല്യകാലയിൽ കേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചതുകൊണ്ട് യശോദാനന്ദനൻ, സുഹൃത്തായ അർജുനന്റെ തേർതെളിച്ചതുകൊണ്ട് പാർത്ഥസാരഥി. ഇങ്ങനെ പോകുന്നു ഭഗവാന്റെ തിരുനാമങ്ങൾ. കുരുക്ഷേത്ര യുദ്ധരംഗത്ത് അർജുനൻ നിർദ്ദേശങ്ങൾ നൽകിയതിനാൽ ഭഗവാൻ ഋഷികേശൻ എന്ന നാമധേയവും ലഭിച്ചു. നാനാവിധ യജ്ഞങ്ങൾക്ക് ആവശ്യമായ ധനം തന്റെ ജ്യേഷ്ഠന് വേണ്ടി നേടിക്കൊടുത്തു എന്നതിലാണ് ഇവിടെ പ്രയുക്തമായ ധനഞ്ജയ നാമം അർജുനന് സിദ്ധിച്ചത്. വീരശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന ഹിഡിംബവധം പോലുള്ള ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുണ്ടായിരുന്നത് കൊണ്ട് വൃഗോദരൻ എന്ന പേര് ഭീമന് ലഭിച്ചു. ഇങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മുതൽക്ക് പാണ്ഡവംശത്തിലുള്ള മഹാവ്യക്തികൾ മുഴക്കിയ സവിശേഷതകളാർന്ന സംഘങ്ങളെല്ലാം സമരോത്സുകരായ യോദ്ധാക്കൾക്കും ധൈര്യം പകർന്നു എന്ന സൂചന. മറുഭാഗത്താട്ടെ അത്തരം സവിശേഷ മേന്മകളൊന്നുമില്ല. വിശ്വനേതാവായ കൃഷ്ണന്റെ സാന്നിധ്യമില്ല, ഐശ്വര്യ ദേവതയുമില്ല. അവർക്ക് തോൽവി നിശ്ചിതമാണെന്ന് ഈ ശംഖനാദങ്ങളുടെ സന്ദേശം. ഇവിടെ ഭഗവാനെ ഋഷികേശൻ എന്ന് വിളിക്കുന്നു അല്ലെ. പിന്നീട് ഇവിടെ ധനഞ്ജയൻ അല്ലെ. ധനഞ്ജയൻ രാജസൂയ യജ്ഞം നടക്കുമ്പോൾ യുധിഷ്ഠിര മഹാരാജാവിന് വേണ്ടിയിട്ട് ധനമൊക്കെ ശേഖരിച്ച് നൽകിയിട്ടുള്ളത് ആരായിരുന്നു? അർജുനായിരുന്നു അല്ലെ. അപ്പൊ ഇവിടെ ധനഞ്ജയൻ എന്ന നാമം അർജുനന് ലഭിച്ചു. പിന്നെ വളരെ ദുഷ്കരമായിട്ട് ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഭീമൻ അല്ലെ. അതുപോലെ തന്നെ കൂടുതൽ
പ്രസാദം കഴിക്കുന്നതൊക്കെയാണ് അല്ലെ. മൃഗോദരൻ എന്ന് പേര് ലഭിച്ചു. എന്താണ് അഗ്നി കൂടുതൽ വിശപ്പ് കൂടുതലുള്ളതാണ്. അപ്പൊ മൃഗോദരൻ എന്ന പേരും ലഭിക്കുകയുണ്ടായി. മൃഗോദര എന്നതിന്റെ മീനിങ് ഇവിടെ പ്രഭുപാദർ കൊടുത്തിട്ടുള്ളത് ബഹു ഭക്ഷകനായവൻ എന്നാണ്. കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത്. പിന്നീട് അതിന്റെ ഇടയിലായിട്ട് 16, 17, 18 ശ്ലോകങ്ങളിലൊക്കെ മറ്റുള്ളവരും മുഴക്കിയിട്ടുള്ള ശംഖനാദങ്ങളെ കുറിച്ച് പറയുന്നു. അതില് യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും, ദൃഷ്ടദ്യുമ്നൻ, വിരാടൻ, തോൽവിപിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദീപുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. ഇവിടെ 19ാമത്തെ ശ്ലോകത്തിലെ പറയുന്നു, ആ വിവിധ ശംഖങ്ങളിൽ നിന്ന നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയുണ്ടായി. അപ്പോ പാണ്ഡവ പക്ഷത്ത് നിന്നുള്ള ഭഗവാന്റെതും അല്ലെ മറ്റുള്ള അർജുനന്റെതും ഭീമന്റെ ഒക്കെ ശംഖനാദം കേട്ടിട്ട് ദുര്യോധന ആദികളുടെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയുണ്ടായി. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. അവരും ശംഖൂതിയിരുന്നു അല്ലെ. അവരും അനേകം പേരുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ശംഖുവിളി കൊണ്ട് പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് ഇവിടെ പറയുന്നില്ല. പക്ഷേ ഇവിടെ ധൃതരാഷ്ട്രരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർന്നു എന്ന് എടുത്തു കാണിക്കുന്നു. ധൃതരാഷ്ട്ര പുത്രന്മാരുടെ അല്ലെ ആ കൗരവ പടയുടെ അല്ലെ അവരുടെയൊക്കെ ഹൃദയം പിളർക്കുകയുണ്ടായി ആ ശംഖനാദം. ഇത് ശ്രീകൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം നേടിയവർക്ക് പേടിക്കാനില്ല. ഇവിടെ പാണ്ഡവരുടെ പക്ഷത്ത് ഭഗവാനുള്ളത് കൊണ്ട് തന്നെ അവർക്ക് പേടിക്കേണ്ടതായിട്ട് യാതൊന്നും തന്നെ ഇല്ല അല്ലെ. അപ്പോ എന്നാലോ ഭഗവാന്റെ ആ ദിവ്യശംഖ് അല്ലെ പാഞ്ചജന്യം, അർജുനന്റേത് ദേവദത്തം, ഇതൊക്കെ ആ ശംഖനാദം മുഴക്കിയപ്പോഴേ ദുര്യോധനാദികൾക്കൊക്കെ ഭയം ഉണ്ടായി. എന്താണ്? തോൽവിയുടെ ഭയം അല്ലെ. ആ ശംഖനാദം അവരുടെ തോൽവിയെ കുറിച്ചായിരുന്നു സൂചിപ്പിക്കുന്നത്. ഇരുപതാമത്തെ ശ്ലോകത്തില് വിജയത്തിൻ്റെതായിട്ടുള്ള അടയാളങ്ങളെ കുറിച്ച് പറയുന്നു. പാണ്ഡവരുടെ വിജയത്തിൻ്റെതായിട്ടുള്ള കാരണങ്ങൾ നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു അല്ലെ. അപ്പോ അതിനെ കുറിച്ചിട്ട് ഈ ശ്ലോകത്തിൽ പറയുന്നു. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമായുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, അർജുനന്റെ കുടിക്കുറമൂലുള്ള ഹനുമദ് രൂപം മറ്റൊരു വിജയ ചിഹ്നമത്രേ. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിയായി. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തെ നയിക്കാൻ രാമനും ഹനുമാനുമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ രാമൻ. എവിടെ രാമനുണ്ടോ അവിടെ അദ്ദേഹത്തിന്റെ നിത്യദാസനായ ഹനുമാനും ശാശ്വത സഖിയും സമ്പദ് ദേവതയുമായ സീതാദേവിയുമുണ്ട്. അതുകൊണ്ട് അർജുനന് ഏത് ശത്രുവിനെയും ഭയപ്പെടാനില്ല. ഇന്ദ്രിയാധീശനായ സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെയാണല്ലോ അദ്ദേഹത്തെ നയിക്കുന്നതും. യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം സമുചിതമായ നിർദ്ദേശമായിരിക്കും അർജുനന് ലഭിക്കുക. ഭഗവാൻ സ്വഭക്തന് വേണ്ടി ഉളവാക്കിയ ഈ പരിതസ്ഥിതി ഭാവി വിജയത്തിന്റെ സൂചനകൾ ഉൾക്കൊള്ളുന്നു. ഇവിടെ ഹനുമാൻ അല്ലെ, ഹനുമാൻ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ
നിത്യസേവകനാണ് അല്ലെ. എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങുന്നത് ഹനുമാനാണ് അല്ലെ. നമുക്കറിയാം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാനേക്കാളും പ്രാധാന്യം നൽകും ചിലപ്പോഴൊക്കെ അല്ലെ. സീതാദേവിയെ അന്വേഷിച്ച് ഹനുമാൻ ആ സമുദ്രം ചാടിക്കടന്നിട്ട് ലങ്കയിലേക്ക് പോവുകയുണ്ടായി അല്ലെ. എന്നാൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ സമുദ്രം കടക്കാനായിട്ട് അവിടെ സേതു ബന്ധനം അല്ലെ, അവിടെ പാലം നിർമ്മിക്കുകയുണ്ടായി. ഭഗവാന് സാധിക്കാനിട്ടാണോ? അല്ല അല്ലെ. ഭഗവാന് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. എന്നാൽ ഭഗവാൻ തന്റെ ഭക്തനെ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരുന്നു. ആ ഭക്തന് പ്രാധാന്യം കൂടുതലായിട്ട് നൽകുന്നു ഹനുമാൻ അല്ലെ. അതുപോലെ തന്നെ ഹനുമാൻ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ നാമം എഴുതിയിട്ട് ശിലകളൊക്കെ ഇടുമ്പോൾ അത് വെള്ളത്തിന്റെ മുകളിൽ പൊന്തി നിന്നല്ലേ അല്ലേ. ശ്രീരാമചന്ദ്ര ഭഗവാൻ ഒരു ശില എടുത്തിട്ട് നാമമൊന്നും എഴുതാതെ ഇട്ടപ്പോൾ അത് താഴ്ന്നു പോവുകയുണ്ടായിരുന്നു. ഭഗവാനെ അറിയാനിട്ടാണോ? ഭഗവാനും ഭഗവാന്റെ നാമം തമ്മിൽ യാതൊരു വ്യത്യാസമില്ല അല്ലെ. ഭഗവാൻ തന്നെയാണ്. എന്നാലും ഭഗവാൻ ഭക്തരുടെ കൂടെ അങ്ങനെ ലീലകൾ ചെയ്യുന്ന ഭഗവാന് ശക്തിയില്ലാത്തത് കൊണ്ടല്ല ഹനുമാൻ പോയി ഭഗവാന് പാലത്തിന്റെ മുകളിൽ കൂടി പോകേണ്ടതായിട്ട് വന്നത് അല്ലെ. അല്ല, ഒരു ഭക്തന്റെ മഹത്വം അത് കൂടുതലായിട്ട് കാണിക്കുന്ന അല്ലെ. ശ്രീലപ്രഭുപാദ്, നമ്മുടെ ഫൗണ്ടർ ആചാര്യട്ടുള്ള ശ്രീലപ്രഭുപാദിൽ പറയും, ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു 2 ചകായിമാതായി മാറ്റിയിട്ടുണ്ടായി. എന്നാൽ അവരുടെ കാരുണ്യം അവർക്ക് എനിക്കായിട്ട് ആ ഉദ്യമം തരികയുണ്ടായി. ലോകം മുഴുവനായിട്ടുള്ള ജഗായി മാതായിമാരെയൊക്കെ അവരെയൊക്കെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പൊ അതുപോലെ അവർക്ക് സാധിക്കാണ്ടല്ല. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. നിത്യാനന്ദ പ്രഭു സാക്ഷാൽ ബലരാമനാണ് അല്ലെ. അവർക്ക് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. എന്നാൽ അവര് ഒരു ഭക്തൻ, തന്റെ ഭക്തൻ അല്ലെ. ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞു, എന്റെ സേനാപതി നായകൻ വരും ഈ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് അല്ലെ. അപ്പൊ അതാണ് എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദൻ. അപ്പൊ ഒരു ഭക്തനെ മഹത്വൽക്കരിക്കുക, അപ്പൊ ഭക്തനോട് കൂടുതൽ കാരുണ്യം കാണിക്കുക അല്ലെ. അപ്പൊ അത് ഭഗവാന്റെ ഒരു ലീലയുടെ ഭാഗം തന്നെയാണ്. അപ്പോ ഹനുമാൻ സ്വാമിക്ക് എല്ലാ കാരുണ്യവും നൽകിയിട്ടുണ്ടായി സേവനങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോ അതേ ഹനുമാനാണ് ഇവിടെ ആ രഥത്തിന്റെ കൊടിയടയാളമായിട്ട് ഇവിടെ അർജുനന്റെ രഥത്തിലുള്ളത് അല്ലെ. അപ്പോ അതെന്താണ്? വിജയത്തിന്റെ പ്രതീകമാണ്. പിന്നീട് ഇവിടെ ശ്രീരാമചന്ദ്ര ഭഗവാനുള്ള ഇവിടുത്തെ സീതാദേവി ഉണ്ട് അല്ലെ. സീതാദേവി ആരാണ്? സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെയാണ് അല്ലെ. അപ്പോ നാരായണനുള്ളടത്ത് ലക്ഷ്മി ദേവി ഉണ്ട് അല്ലെ. അപ്പൊ ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാനുള്ളപ്പോൾ ഐശ്വര്യ ദേവതയും ഒന്നിച്ചുകൂടിയുണ്ട് അല്ലെ. അപ്പൊ അതും ഒരു വിജയത്തിന്റെ സൂചകമാണ് അല്ലെ. പിന്നീട് നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ശംഖനാദങ്ങൾ അല്ലെ, ശംഖനാദം അല്ലെ, ഭഗവാൻ പാഞ്ചജന്യം, അർജുനൻ, ദേവദത്തം എന്നീ ശംഖനാദങ്ങളൊക്കെ വിജയത്തിന്റെ പ്രതീകങ്ങളായിട്ട് പറയുന്നു. പിന്നീട് ഇവിടെ 20, 21, 22 ശ്ലോകങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു അല്ലെ. വിജയത്തിന്റെ അടയാളങ്ങളായിട്ട് പറയുന്നു. അത് 14ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു. നേരത്തെ 14 ശ്ലോകങ്ങൾ നമ്മൾ പരാമർശിച്ചിട്ടില്ല അല്ലെ. 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മറുവശത്ത് കൃഷ്ണ അർജുനൻ വെള്ളക്കുതിരകളെ കൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖങ്ങൾ മുഴക്കി. അതിൻ്റെ അകത്ത് മാധവ എന്ന് പറയുന്നത് തഥാ ശേദർഹയർ യുക്തേ മഹദീ സൃന്ദനെ സ്ഥിതോ മാധവ പാണ്ഡവ ശൈവ ദിവ്യ ശംഖം പ്രതപ്തുതു. ഇവിടെ മാധവ എന്ന് പറയുന്നത്, മാധവൻ ആരാണ്? ലക്ഷ്മി ദേവിയുടെ പതി അല്ലെ. ലക്ഷ്മി പതി എന്നുള്ളത് അർത്ഥത്തിൽ അവിടെ മാധവൻ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോ ആ മാധവൻ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ. പിന്നെ ദിവ്യമായ ശംഖുകളും അതിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു അല്ലെ. പിന്നെ അഗ്നിദേവൻ നൽകിയിട്ടുള്ള രഥമാണ്. അർജുനന്റെ കൊടിയടയാളം ഹനുമാനാണ് അല്ലെ. ഹനുമാൻ ആയിരുന്നു ശ്രീരാമചന്ദ്ര ഭഗവാന്റെ എല്ലാ വിജയത്തിലും ഒന്നിച്ചുണ്ടായിരുന്നത്. ഇവിടെ പ്രഭുപാദ് പറഞ്ഞു, അതിനാൽ യുദ്ധതത്വത്തിൽ അർജുനൻ കൃഷ്ണന് വേണ്ടി പോരാടുകയാണ്. അദ്ദേഹം മുമ്പത്തെ പോരാളിയായ ഹനുമാനെ പിന്തുടർന്നു. അതിനാൽ ഹനുമാൻജി പ്രജഗജെ എന്നെ സഹായിക്കൂ എന്ന് അദ്ദേഹം ഹനുമാനോടൊപ്പമുള്ള തന്റെ പതാക ചിത്രീകരിച്ചു. ഇതാണ് വൈഷ്ണവ. ഞാൻ ഇവിടെ വന്നത്
ശ്രീകൃഷ്ണ ഭഗവാന് വേണ്ടി യുദ്ധം ചെയ്യാനാണ്. നിങ്ങൾ ഭഗവാന് വേണ്ടി പോരാടി ദയവായി എന്നെ സഹായിക്കൂ. ഇതാണ് ആശയം. കപിത്വച്ച. കപിത്വച്ച എന്നുള്ളത് ഹനുമാന്റെ ചിത്രമാണ്. അത് ഹനുമാനെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഹനുമാന്റെ പ്രതിനിധിയായിട്ടാണ് ആ കൊടി വെച്ചിട്ടുള്ളത്. അപ്പോ ഇവിടെ പറയുന്നു, ആ ഹനുമാൻ സ്വാമിയോട് പറയുന്നു, അങ്ങ് ശ്രീരാമചന്ദ്ര ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ സേവനങ്ങളും ചെയ്തു അല്ലെ. അതുപോലെ ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത് അല്ലെ. അതിനു വേണ്ടിയിട്ട് എന്നെ സഹായിക്കൂ എന്നുള്ള ആശയമാണ് ഇവിടെ കപിത്വച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനാൽ വൈഷ്ണവരുടെ ഏതു പ്രവർത്തനവും അവർ എപ്പോഴും മുൻ ആചാര്യനോട് പ്രാർത്ഥിക്കണം. ദയവായി എന്നെ സഹായിക്കൂ, ദയവ് ചെയ്ത്. ഇതാണ് വൈഷ്ണവർ. എപ്പോഴും സ്വയം നിസ്സഹായനാണെന്നും ചിന്തിക്കുന്നു. ഒപ്പം മുൻ ആചാര്യനോട് സഹായം യാചിക്കുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ശ്രീല പ്രഭുപാദർ തന്നെയാണ് അല്ലെ. ശ്രീല പ്രഭുപാദർ അമേരിക്കയിലേക്ക് പോയി അല്ലെ. അദ്ദേഹം എന്നിട്ട് അവിടെ ജലദൂതഷിപ്പിൽ വെച്ചിട്ട് ഉള്ള ആ കവിതയിൽ, ആ പ്രാർത്ഥനയിൽ, ഭഗവാനോടുള്ള പ്രാർത്ഥനയിൽ പ്രഭുപാദർ പറഞ്ഞു, എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, ഞാൻ വെറുമൊരു യാചകനാണ്, ഞാൻ ഭഗവാന്റെ കയ്യിൽ വെറും ഒരു പാവയാണ് എന്ന് പ്രഭുപാദർ പറയുന്നു. പ്രഭുപാദർ ഇത്രയൊക്കെ അറിവും ഒക്കെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ എഴുതില്ല പ്രഭുപാദർ പറയുന്നു. അപ്പോ ആ പ്രഭുപാദർ തന്നെ ഒരു മാതൃകയാണ്. അങ്ങനെയുള്ള എല്ലാ ക്രെഡിറ്റും ആ നല്ല കാര്യങ്ങളും അതൊക്കെ അദ്ദേഹത്തിന്റെ ഗുരുവിനും ഭഗവാനുമാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത് അല്ലെ. ഒരിക്കലും പ്രഭുപാദരോട് അങ്ങ് ജഗദ്ഗുരുവാണോ എന്ന് ചോദിച്ചപ്പോൾ പ്രഭുപാദർ പറഞ്ഞല്ല, ഞാൻ നിങ്ങളുടെയൊക്കെ സേവകനാണ് എന്നാണ് പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവിടെ പറയുന്നു, 2 ദൗത്യങ്ങളുണ്ട് ഭക്തർക്ക്. സംരക്ഷണം നൽകുക മാത്രമല്ല ദുഷ്ടന്മാരെ നശിപ്പിക്കുക. അതിനാൽ കൃഷ്ണഭക്തർ 2 തരത്തിലും പരിശീലിപ്പിക്കപ്പെടണം. ഭക്തർക്ക് സംരക്ഷണം നൽകാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും മാത്രമല്ല, ആവശ്യമെങ്കിൽ ദുഷ്ടന്മാരെ നശിപ്പിക്കാൻ അവർ തയ്യാറാകണം. അതാണ് വൈഷ്ണവ്. പ്രഭുപാദർ ലണ്ടനിൽ നടത്തിയ പ്രഭാഷണത്തിൽ നിന്നുള്ള ഭാഗങ്ങളാണിത്. പൊതുവെ ഒരു വൈഷ്ണവൻ അഹിംസാവാദിയാണ്. അർജുനെ പോലെ തുടക്കത്തിൽ അദ്ദേഹം അഹിംസാവാദിയായിരുന്നു. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, ഈ യുദ്ധം കൊണ്ട് എന്ത് പ്രയോജനം? അവർ ആനന്ദിക്കട്ടെ. അതിനാൽ പ്രകൃതിയാ തന്നെ അർജുനൻ അഹിംസാവാദിയായിരുന്നു. പക്ഷേ അർജുനനെ ഹിംസവാദിയാക്കാൻ കൃഷ്ണൻ പ്രേരിപ്പിച്ചു. നിങ്ങളുടെ അഹിംസ നിങ്ങളെ ഹിംസവാദിയാകാൻ സഹായിക്കില്ല. നിങ്ങൾ അഥവാ അർജുനൻ അവരെ കൊല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ആഗ്രഹിക്കുന്നു അല്ലെ. ഭഗവാൻ പറഞ്ഞാലേ അത് ചെയ്യണം അല്ലെ. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ, ഭഗവാന്റെ സേവനമാണ് അത് അല്ലെ. അർജുനോട് പറയുന്നത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അതൊരിക്കലും അധർമ്മപക്ഷത്തുള്ളവരെ, അധർമ്മത്തിന് എതിരെയാണ് ഭഗവാൻ അല്ലെ. അധർമ്മം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഭഗവാനെ സഹായിക്കുന്നതാണ് ഭഗവാന്റെ സേവനത്തിൽ. ഭഗവാന് സാധിക്കാനിട്ടാണോ? അല്ല അല്ലെ. ഭഗവാൻ ഒറ്റയ്ക്ക് സാധിക്കും. 17 അശ്വനി പടകളെ ഒറ്റയ്ക്ക് നേരിട്ടുണ്ട് പരശുരാമനായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോൾ. ആ ഭഗവാന് സാധിക്കാത്തതാണോ ഇത് അല്ലെ. 18 അശ്വണികൾ പടകളാണ് ഇതില് മഹാഭാരത യുദ്ധത്തിൽ ഉണ്ടായിരുന്നത് അല്ലെ. 17 അശ്വനി പടകളെ ഒറ്റയ്ക്ക് നേരിട്ടുണ്ട് പരശുരാമനായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോൾ. ഭഗവാന് സാധിക്കാനിട്ടല്ല അല്ലെ. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് എല്ലാവർക്കും അവസരങ്ങൾ നൽകുന്നതാണ് ഭഗവാൻ. അതിനാൽ കൃഷ്ണൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ഹിംസാവാദിയാകാൻ തയ്യാറായിരിക്കും. അതിനാൽ കൃഷ്ണഭക്തരായവരെ 2 വഴികളും പരിശീലിപ്പിക്കണം. അവർ തയ്യാറാകണം. എന്നാൽ പൊതുവെ അനാവശ്യമായി ഹിംസാത്മകമാകുന്ന പ്രശ്നമില്ല. ശാസ്ത്ര അറിവിന്റെ വ്യാഖ്യാനത്തിലും അഥവാ വിശദമായ അർത്ഥവിവരണം, മൂല്യനിർണയത്തിലും വിലയിരുത്തലിലും പ്രയോഗത്തിലും അഥവാ ഉപയോഗത്തിലും വിദ്യാർത്ഥികൾ ധാർമ്മികവും
പഠന സംബന്ധമായ സമ്പൂർണത വികസിപ്പിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന് ഇവിടെ തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല. നമ്മളല്ല ഇവിടെ പറയുന്നു വൈഷ്ണവര് എന്താണ് അഹിംസവാദിയാണ്, ഹിംസവാദി ആകാനും തയ്യാറായിരിക്കണം എന്നല്ലേ. അപ്പൊ നമ്മള് അത് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് നമ്മള് ആ വാക്കുകളെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അർജുനൻ ഇവിടെ അനുസരിക്കുകയാണ് അല്ലെ. ഭഗവാൻ അത് ചെയ്യാൻ പറഞ്ഞ ആ സേവനം ചെയ്യാൻ അർജുനൻ അല്ലെ. അപ്പോ നമുക്കും പലപ്പോഴും എന്താണ് നമ്മൾ അങ്ങനെ ആരെയും വധിക്കാനൊന്നും പോവേണ്ട ആവശ്യമില്ല അല്ലെ. നമുക്കും ചിലപ്പോഴൊക്കെ ഭഗവാനെ എതിരായിട്ട് അല്ലെ നമ്മുടെ ആചാര്യന്മാരെയൊക്കെ ആയിട്ട് നമ്മുടെ ശാസ്ത്രങ്ങളെയൊക്കെ നിന്ദിച്ചിട്ട് പറയും ചിലപ്പോഴൊക്കെ അല്ലെ. അപ്പൊ നമുക്ക് അവരോടൊക്കെ കുറച്ച് എന്താണ് കടുത്ത രീതിയിൽ അവരോടൊക്കെ പറയേണ്ടതായിട്ട് ചിലപ്പോഴൊക്കെ വരാറുണ്ട്. അപ്പോ ഇതുകൊണ്ട് നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. എന്താണ് നമ്മള് മറ്റുള്ളവരെ എന്താണ് കൊല്ലാനാണ് ഇവിടെ പറയുന്നത് എന്നുള്ളത് അല്ല അല്ലെ. നമ്മള് അതിൽ പറയുന്നു കൃഷ്ണൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ ഹിംസവാദിയാകാൻ തയ്യാറായിരിക്കണം. അപ്പൊ അർജുനൻ ഇവിടെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം, ഭഗവാൻ പറയുന്ന സേവനങ്ങൾ ചെയ്യണം അല്ലെ. അപ്പൊ അത് വേറൊരു തരത്തില് എടുക്കേണ്ടതായിട്ട് ആവശ്യമില്ല അല്ലെ. നമുക്ക് അറിയാം നമ്മുടെ സൈനികരൊക്കെ അവരൊക്കെ ഇവിടെയുള്ള ആ കമാൻഡറുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് യുദ്ധം ചെയ്യുന്നു അല്ലെ. അപ്പൊ അവരൊക്കെ എന്താണ് ഒരാളുടെ നിർദ്ദേശം രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്യുന്ന അല്ലെ. അതിനെ അവരെ തൂക്കിക്കൊല്ലുന്നുണ്ടോ? ഇല്ല അല്ലെ. അവര് ആ രാജ്യത്തിന് വേണ്ടി പ്രജകളെയും രാജ്യത്തേക്ക് സംരക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ ദൗത്യം അല്ലെ, അവരുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്ഷത്രിയന്റെ ധർമ്മം അല്ലെ, അത് രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അല്ലെ. അത് ഭഗവാൻ പറയുമ്പോഴേ അത് ചെയ്യേണ്ടതായിട്ടുള്ളത് അർജുനന്റെ കടമയാണ്. പിന്നീട് ഇവിടെ 21-22 ശ്ലോകങ്ങളായിട്ട് പറയുന്നു. അർജുന വാച സേനയോരുപയോർ മധ്യേ രഥം സ്ഥാപയമേച്യുതാ യാവദേതാ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോധവ്യമസ്മിൻ രണാസമുദ്യമീ. ഹേ അച്യുത അഥവാ ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയുന്ന വാക്കുകളാണിവ അല്ലെ. ഇവിടെ എന്താണ് ഭഗവാനെ കൃഷ്ണ എന്നല്ല അഭിസംബോധന ചെയ്തിട്ടുള്ളത് അല്ലെ, അച്യുത എന്നാണ്. അച്യുത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ. ഭൗതിക ലോകത്തിലുള്ള നമ്മളൊക്കെ ചുതി ഉള്ളവരാണ് അല്ലെ. ഭഗവാൻ എന്നാല് അച്യുതനാണ്, ചുതി ഇല്ലാത്തവനാണ്, വീഴ്ച പറ്റാത്തവനാണ് അല്ലെ. ഇതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, ശ്രീകൃഷ്ണ ഭക്തന്മാരോട് അദ്ദേഹത്തിനുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. തേരാളി എന്ന നിലക്ക് അദ്ദേഹത്തിന് അർജുനന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടത്. അങ്ങനെ ചെയ്യാൻ വൈമുഖ്യം കാണിക്കാത്തതിനാൽ അദ്ദേഹത്തെ വീഴ്ചയില്ലാത്തവൻ അച്യുതൻ എന്ന് അഭിസംബോധന ചെയ്തു. തന്റെ ഭക്തന്റെ സാരഥിയാകാൻ സമ്മതിച്ചുകൊണ്ട് കൃഷ്ണന്റെ സമുന്നത സ്ഥിതിക്ക് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ഏതു നിലയിലും അദ്ദേഹം പരമദിവ്യത്വ പുരുഷനാണ്, സർവ ഇന്ദ്രിയങ്ങൾക്ക് ഈശ്വരനാണ്. ഒരുവൻ ഭഗവത്ഗീതയിൽ നിന്ന് കൃഷ്ണനെ മനസ്സിലാക്കി കൃഷ്ണാവത്തിൽ നിറയൊഴിപ്പിക്കുകയും ഭക്തി സേവനത്തിൽ മുഴുകുകയും ചെയ്താൽ അവൻ വൈദിക സാഹിത്യം നൽകുന്ന അറിവിനെ അത്യുന്നത പരിപൂർണതയിൽ എത്തിയിരിക്കുന്നു. അപ്പൊ നമുക്ക് 22ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ നോക്കാം. പ്രഭുപാദർ പറയുന്ന കാര്യങ്ങള്, ശ്രീകൃഷ്ണൻ പരമദിവ്യത്വം പുരുഷനായിരുന്നിട്ടും അഹേതുവായ കാരുണ്യാൽ സുഹൃത്തിനെ സേവിക്കാൻ ഒരുങ്ങി. ഭക്തന്മാരോട് അദ്ദേഹത്തിനുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. തേരാളി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അർജുനന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യാൻ വൈമുഖ്യം കാണിക്കാതിനാൽ അദ്ദേഹത്തെ വീഴ്ചയില്ലാത്തവൻ അത് അച്യുതൻ എന്ന് സംബോധന ചെയ്യുന്നു. തന്റെ ഭക്തന്റെ സാരഥിയാകാൻ സമ്മതിച്ചുകൊണ്ട് കൃഷ്ണന്റെ സമുന്നത സ്ഥിതിക്ക് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ തേരാളിയായി അല്ലെ എന്നതുകൊണ്ട് ആ ഭഗവാൻ പരമദിവ്യത്വം കൃഷ്ണൻ ആ പദവിയിൽ നിന്നും ഒരിക്കലും
മാറ്റം സംഭവിക്കുന്നില്ല അല്ലെ. പിന്നീട് പ്രഭുപാദര് പറയുന്നു, ഉത്തമ ഭക്തൻ എന്ന നിലയിൽ അർജുനന് തന്റെ സഹോദരന്മാരോടും ബന്ധുക്കളോടും യുദ്ധം ചെയ്യുന്നതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. ദുര്യോധനന്റെ പിടിവാശി മൂലം സമാധാനപൂർവമായ ഒരു ഒത്തൊരു തീർപ്പിനും വഴി കാണിക്കാതെ വന്നതുകൊണ്ട് അദ്ദേഹം അതിനെ പ്രേരിതനായെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് യുദ്ധരംഗത്ത് നിന്ന് മുന്നിട്ട് നിൽക്കുന്നത് ആരെല്ലാമെന്നറിയാൻ അർജുനൻ ഇത്രയും ഉത്കണ്ഠ കാട്ടിയത്. പോർക്കളത്തിൽ എത്തിയ ശേഷം ഒരൊത്തു തീർപ്പിന്റെ പ്രശ്നമായി ഇല്ല എങ്കിലും അവരെല്ലാം ഒന്നുകൂടി കാണാനും അനാവശ്യമായ ഈ യുദ്ധത്തിന്റെ കാര്യത്തിൽ അവർക്ക് എത്രത്തോളം താല്പര്യമുണ്ടെന്ന് അറിയാനും അർജുനൻ ആഗ്രഹിക്കുന്നു. ഇവിടെ രണ്ട് സേനകളുടെയും മധ്യത്തിലായിട്ട് രഥം കൊണ്ടു നിർത്താനായിട്ട് അർജുനൻ പറഞ്ഞു അല്ലെ. അതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. യഥാർത്ഥത്തില് അർജുനന് യുദ്ധം ചെയ്യുന്നതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പം എന്നാല് ഒത്തുതീർപ്പിനൊന്നും തയ്യാറായില്ല അല്ലെ. ദൂതനായിട്ട് ഭഗവാൻ തന്നെ നേരിട്ട് പോയിട്ടും അവര് യാതൊരു ഒത്തുതീർപ്പിനും നിൽക്കുകയുണ്ടായില്ല അല്ലെ. അവസാനം എന്താണ് പറഞ്ഞിട്ടുള്ളത്? ദുര്യോധനൊക്കെ പറഞ്ഞല്ലേ, ഒരു സൂചി കുത്താനുള്ള സ്ഥലം പോലും പാണ്ഡവർക്ക് ഞങ്ങൾ നൽകില്ല അല്ലെ. അത്രയും ആ ദൂതനായിട്ട് പോയിട്ടുള്ള ഭഗവാനെ തന്നെ അപായപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇത്രയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോ അതുകൊണ്ട് തന്നെ ഇവിടെ യുദ്ധം അനിവാര്യമായിട്ട് വന്നു അല്ലെ. അപ്പൊ അർജുനന് ആരൊക്കെയാണ് യുദ്ധരംഗത്ത് മുന്നിട്ട് നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആ രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിലായിട്ട് രഥം കൊണ്ടുപോയിട്ട് നിർത്താനായിട്ട് അർജുനൻ പറയുന്നത്. ഈ ധൃതരാഷ്ട്രയുടെ അല്ലെ, ദുര്യോധനൊക്കെ സഹായിക്കാനായിട്ട് ആരൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് കാണാനായിട്ട്. ബാക്കിയുള്ള ശ്ലോകങ്ങളൊക്കെ നമുക്ക് അടുത്ത ആഴ്ചയിലെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇവിടെ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങൾ സ്വീകരിക്കുന്ന ഒരാൾക്ക് തന്റെ ജീവിതം പരിപൂർണമാക്കാനും ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം ഉണ്ടാക്കാനും കഴിയും. ഇത് മുഴുവൻ ഭഗവത്ഗീതയുടെ ആകെത്തുകയും സാരാംശവുമാണ്. എല്ലാ കാര്യങ്ങൾക്കുള്ള ഉത്തരം ഭഗവത്ഗീതയിൽ ഉണ്ടല്ലേ. പ്രഭുപാദ് ജയ്. 22 ശേഷമുള്ള ശ്ലോകങ്ങള് നമുക്ക് അടുത്ത ആഴ്ചയിലെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പൊ ഇത് ശരിക്കും ക്ലാസ് 2 മണിക്കൂറൊക്കെ ആയിരുന്നു സാധാരണ രീതിയിൽ. അപ്പോ ബ്രേക്കറ്റ് റൂമും ഒക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഡിസ്കസ് ചെയ്തിട്ടൊക്കെ ആയിരുന്നു. എന്നാല് ഇവിടെ സമയക്കുറവൊക്കെ കൊണ്ട് കുറച്ച് 1 മണിക്കൂറാക്കിയിട്ട് നമ്മൾ ചുരുക്കിയിട്ടാണ് ഉള്ളത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പറഞ്ഞു.